ഇന്ന് നമ്മൾ വണ്ടി ക്ലീൻ ആൻഡ് ഫുൾ നീറ്റാക്കാൻ പോവാണ്. ഓക്കെ, ഫുള്ള് വണ്ടി ചളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നല്ല വാഷ് ചെയ്യുന്നത്. ജസ്റ്റ് ആ ചളികളോടെ മാത്രം നമ്മൾ വാട്ടർ സർവീസ് കൊണ്ട് മാത്രം പോയി ചെയ്യണം. ഓക്കെ, അപ്പോൾ ലോ പ്രഷറിലാണ് ഇവിടെ ഫുള്ള് അടിച്ചിരിക്കുന്നത്. അതായത് ഈ സ്വിങ് ആം ഇതിൻ്റെ സൈഡ് അവിടെയൊക്കെ. അപ്പോൾ ഈ കോൺസെൻറ്റിൻ്റെ അവിടെ ഒന്നും അടിക്കേണ്ടെന്ന് പറഞ്ഞു. അവിടെയൊക്കെ ഹൈ പ്രഷറിൽ അടിച്ചാൽ പ്രശ്നമാവും. പിന്നെ അതിന് ശേഷം ഈ 2 പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ആഫ്റ്റർ വാഷ്. അതായത് ഈ അവിടെ വാഷ് ചെയ്തിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഒന്നും കൂടെ വാഷ് ചെയ്തതിന് ശേഷം ഈ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്വിച്ചുകൾ, കീ സെറ്റ് അവിടെയൊക്കെ നമ്മളിത് ഉപയോഗിക്കാം. അതിനാണ് ഈ WD-40 ഉപയോഗിക്കുന്നത്. സിലിക്കോൺ സ്പ്രേ ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ മാറ്റായിട്ടുള്ള പെയിൻറ്റ് പ്രൊട്ടക്ഷന് വേണ്ടി, പിന്നെ തുരുമ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അടിച്ചതിന് ശേഷം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരൊറ്റ സ്വൈപ്പ് ചെയ്ത് കൊടുത്ത് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ച് നമ്മളിത് സ്പ്രേ ചെയ്ത ശേഷം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എല്ലാവരുടെയും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് തന്നെ നന്നപോലെ തുടച്ചു കൊടുത്താൽ മതി. ഓക്കെ, അത് അവിടെ നിന്നോളും. നമുക്ക് അതിന് വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഫുള്ള് തുടച്ചു വിടുന്ന ടൈമിൽ ഇതിൻ്റെ എക്സസ് ആയി നിൽക്കില്ല. അപ്പോൾ അത് ആ ചളിയൊന്നും അത്രയ്ക്ക് പിടിച്ച് എടുക്കില്ല. പിന്നെ നമ്മൾ ഈ വണ്ടി വാഷ് ചെയ്യുന്നതിൻ്റെ ഒരു ടൈം പീരീഡ് ഉണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീക്കും ഇങ്ങനെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അത് വണ്ടിക്ക് നല്ലതല്ല. മീൻസ് ഈ വെള്ളം നിന്ന് തുരുമ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും. അതിന് ഏറ്റവും ബെസ്റ്റ് വൺസ് ഇൻ മന്തൊക്കെ കഴുകിയാൽ മതി. ചളയായാൽ മാത്രം കഴുകിയാൽ മതി ശരിക്കും. പിന്നെ മെക്കാനിക്കലിയാണ് ശരിക്കും വണ്ടി നമ്മൾ ടോപ്പാക്കി നിർത്തേണ്ടത്. ഇപ്പോൾ നീറ്റാണ്, പക്ഷേ വേറെ ഇതായിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമ്മൾ എല്ലാവരുടെയും ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കും. എല്ലാ സെക്ഷനും ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയിനും ക്ലീൻ ചെയ്തായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഡീസലിൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ് ആ ചെയിൻ്റെ സെക്ഷൻ മാത്രം ഒന്ന് കഴുകുന്ന ടൈമിൽ തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, സ്വിങ്ങാമിൻ്റെ അവിടെയൊക്കെ ഫുൾ വൃത്തിയായല്ലോ എൻജിൻ സെക്ഷൻ. ലാസ്റ്റ് ഇതിൻ്റെ ഫോട്ടോ വയ്ക്കാം, ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോ, ക്ലോസപ്പ് ആയിട്ടുള്ളത്. ഈ സീറ്റൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. അത് ഉള്ളിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഉള്ളിലും ചെറുതായിട്ട് പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഓപ്പൺ ആക്കും. ഈ WD-40 വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ സ്വിച്ചസിൻ്റെ അടിയിലൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഫങ്ഷനാലിറ്റി ഒക്കെ നല്ലപോലെ വർക്കാവും. പിന്നെ തുരുമ്പൊന്നും കയറില്ല, മെയിനായിട്ട് അതിനാണ്. പക്ഷെ ഇത് ഒരുപാട് പൊടി അട്രാക്റ്റ് ചെയ്യും. അതായത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊടി എന്തായാലും പിടിക്കും. പിന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ളൂ. എക്സസ് ആയിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇതും അതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ വൈപ്പ് ചെയ്തെടുക്കണം. അപ്ലൈ ചെയ്ത് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചു കൊടുത്താൽ മതി. ഇത് ശരിക്കും WD-40 ചിലവർ ചെയിൻ ക്ലീനിങ്ങിനും അതേപോലെ ലൂബ്രിക്കൻ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കും. കുഴപ്പമൊന്നുമില്ല. അതേപോലെ നമ്മൾ ഈ ടാങ്കിൻ്റെ ഉള്ളിൽ മീൻസ് ടാങ്കിൻ്റെ ചുറ്റും ഒന്ന് നമ്മൾ തുടച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ വെള്ളം ഉള്ളിലോട്ട് പോകുന്ന വെള്ളം ആ ഒരു ഡ്രൈൻ ഹോളുണ്ട്, അതിലൂടെയാണ് അത് പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ ആ ഹോള് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുമ്പോൾ ഈ വാഷ് ചെയ്യുന്ന ടൈമിൽ ക്ലീൻ ചെയ്താൽ മതി. അത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ WD-40 ഉപയോഗിച്ചിട്ട് അതിനുള്ളിൽ കൂടെ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ പ്രൊഡക്ട്സൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് ഫോട്ടോസ്. ഓക്കെ, താങ്ക് യു.